എറണാകുളം ഹൈക്കോർട്ട് ജംഗ്ഷനിൽ സ്ഥിതി ചെയ്യുന്ന കപ്പലപ്പള്ളിയിലാണ് നമ്മൾ ഇന്നുള്ളത്. കപ്പലപ്പള്ളി സെന്റ് ഫ്രാൻസിസ് അസീസി കത്തീഡ്രൽ ചർച്ച് വരാപ്പുഴ രൂപതയുടെ ആസ്ഥാന ദേവാലയമാണ്. ഒരു ജനതയുടെ വിശ്വാസത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും ദൈവാനുഗ്രഹത്തിൻ്റെയും ഒരു അത്ഭുത നിർമ്മിതിയാണ് ഈ ദേവാലയം. 1821 ആദ്യത്തെ ദേവാലയം ഇവിടെ സ്ഥാപിതമായി. 1977 ആയപ്പോഴേക്കും ആ ദേവാലയം കാലപ്പഴക്കം കൊണ്ട് കാലഹരണപ്പെട്ടു. ഈ സമയത്താണ് പുതിയതായി നിയമിതനായ റവറൻ ഫാദർ മോൺസിനോർ അലക്സാണ്ടർ വടക്കുംതല ദേവാലയം പുതുക്കി പണിയാനുള്ള ആശയവുമായി മുന്നോട്ട് വന്നത്. ആധുനിക രീതിയിലുള്ള പള്ളി പണിയണമെന്നതായിരുന്നു പള്ളിക്കമ്മിറ്റിയുടെ ആവശ്യം. ഇതിനായി നിരവധി വിദഗ്ധരുടെ പ്ലാൻ സ്വീകരിച്ചെങ്കിലും ചെന്നൈയിൽ നിന്നുള്ള ആർക്കിടെക്ട് എസ് ആർ ഫെർണാണ്ടോയുടെ പ്ലാൻ ആയിരുന്നു സ്വീകാര്യമായത്. പ്ലാൻ അംഗീകരിച്ചുവെങ്കിലും നിരവധി മാറ്റങ്ങൾ പിന്നീട് വരുത്തേണ്ടതായി വന്നു. അതിനായി മോൺസിനോർ ഫാദർ അലക്സാണ്ടർ വടക്കുംതല അച്ഛനും വരാപ്പുഴ അതിരൂപതയുടെ സഹായകമെത്രാൻ റവറൻ ഡോക്ടർ ആന്റണി തന്നിക്കോട്ടും കൂടെ ചെന്നൈ, മൈസൂർ, ബാംഗ്ലൂർ ഇവിടെയെല്ലാം സന്ദർശിക്കുകയുണ്ടായി. എല്ലാ മാറ്റങ്ങൾക്കും ശേഷം ആർക്കിടെക്ട് എസ് ആർ ഫെർണാണ്ടോ നല്ലൊരു പ്ലാനും എലിവേഷനും തയ്യാറാക്കി. കപ്പലിന്റെ രൂപത്തോട് സമീപമുള്ള ഡിസൈനായിരുന്നു അന്ന് ചെയ്തത്. അതായിരുന്നു പിന്നീട് കപ്പലപ്പള്ളി എന്ന പേര് വരാൻ കാരണമായത്. 1979 മധ്യത്തോടുകൂടി ദേവാലയ പണി പുനരാരംഭിച്ചു. നിർമ്മാണത്തിന്റെ പ്രധാന ഘടകമായിരുന്ന സ്ട്രക്ചറൽ ഡിസൈൻ, അതിനായി ആദ്യം ഇന്ത്യൻ ഗവൺമെന്റിന്റെ സ്ട്രക്ചറൽ ഡിസൈൻ സെക്ടറിനെയാണ് ഏൽപ്പിച്ചിരുന്നത്. പക്ഷേ അവരുടെ നിർമ്മാണ രീതി ചിലവേറിയതും ആകർഷണമില്ലാത്തതുമായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ സേവനം ഒഴിവാക്കി. എസ് ആർ ഫെർണാണ്ടോയുടെ നിർദ്ദേശപ്രകാരം ചെന്നൈയിൽ നിന്ന് പ്രശസ്തനായ സ്ട്രക്ചറൽ എഞ്ചിനീയർ അലക്സ് ജേക്കബിനെ കൊണ്ടുവന്നു. അലക്സ് ജേക്കബ് ഓസ്ട്രേലിയയിൽ നിന്നാണ് സ്ട്രക്ചറൽ എഞ്ചിനീയറിംഗ് പഠിച്ചത്. അതിനുശേഷം അവിടെ പ്രവർത്തിക്കുകയും സ്ട്രക്ചറൽ ഡിസൈനെക്കുറിച്ച് ധാരാളം അറിവ് നേടുകയും ചെയ്തു. ഒരു പക്ഷേ അദ്ദേഹത്തെ കിട്ടിയില്ലായിരുന്നെങ്കിൽ പള്ളി ഇങ്ങനെ ആവുമായിരുന്നില്ല. എല്ലാം ദൈവനിശ്ചയം. ഇദ്ദേഹം ചിലവ് കുറഞ്ഞതും ആകർഷണവുമായ ഡിസൈൻ ആണ് കൊണ്ടുവന്നത്. ഹൈപ്പർബോളിക് പാരാബോളിക് ഷെൽ എന്ന നിർമ്മാണ രീതിയാണ് ഇത്. ഇന്ത്യയിൽ തന്നെ ഇത് വളരെ ചുരുക്കമാണ്. ലോകത്തിൽ ഇത്തരം നിർമ്മാണ രീതി തുടങ്ങിയത് 1896 മുതലാണ്. ക്ലാഡിമർ ഷുക്കോ എന്ന റഷ്യൻ എഞ്ചിനീയറാണ് ഇതിന് തുടക്കമിട്ടത്. കേരളത്തിൽ ആദ്യമായാണ് ഇതുപോലെ ഒരു നിർമ്മാണ രീതി. കരാർ ആരെ ഏൽപ്പിക്കുമെന്നതായിരുന്നു എല്ലാവരുടെയും ചിന്ത. സാങ്കേതികമായി വളരെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് പ്രമുഖ കോൺട്രാക്ടിംഗ് കമ്പനിയെ ആലോചിച്ചു. മുംബൈയിൽ നിന്നുള്ള പ്രമുഖ കമ്പനിയിൽ നിന്ന് കൊട്ടേഷൻ ലഭിച്ചു. 40 ലക്ഷം രൂപയാണ് സ്ട്രക്ചറൽ വർക്കിന് ആവശ്യപ്പെട്ടത്. ഇന്നത്തെ 4 കോടിയോളം വരും. വലിയ തുക ആയതുകൊണ്ട് രൂപതയിൽ നിന്ന് അനുമതി ലഭിച്ചില്ല. വളരെ സൂക്ഷ്മതയുള്ള നിർമ്മാണ രീതി ആയതുകൊണ്ട് കഴിവും ധൈര്യവുമുള്ള ഒരു കോൺട്രാക്ടിനെയായിരുന്നു അവിടെ ആവശ്യം. അതുകൊണ്ട് തന്നെ സ്ട്രക്ചറൽ എഞ്ചിനീയർ അലക്സ് ജേക്കബ് പി ജോർജിനെ ശുപാർശ ചെയ്തു. കോൺട്രാക്ടർ പി ജോർജ് ഈ ഇടവകാംഗം കൂടിയാണ്. എറണാകുളത്തെ പല വൻകിട നിർമ്മാണവും നടത്തിവരികയായിരുന്ന അദ്ദേഹം സാങ്കേതികമായി വളരെ ബുദ്ധിമുട്ട് ഏറിയ പണിയായതുകൊണ്ട് അദ്ദേഹം ഈ ശുപാർശ ഒഴിവാക്കാൻ ശ്രമിച്ചു. പക്ഷേ എഞ്ചിനീയർ അലക്സ് ജേക്കബിന്റെ നിർബന്ധത്തിന് വഴങ്ങി ഏറ്റെടുക്കുകയായിരുന്നു. കോൺക്രീറ്റ് ചെയ്യുന്ന സമയം എത്തിയപ്പോഴേക്കും പലരിലും ആശങ്കയും ഭയവും ഉളവാക്കി. എന്നാൽ എഞ്ചിനീയർ അലക്സ് ജേക്കബിന് തീരെ ആശങ്കയില്ലായിരുന്നു. അലക്സ് ജേക്കബിന്റെ ആത്മവിശ്വാസം എല്ലാവരിലും ധൈര്യവും പകർന്നു കിട്ടി. നിർമ്മാണത്തിന്റെ എല്ലാ പ്രധാന ഘട്ടത്തിലും വരാപ്പുഴ രൂപതയുടെ ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കേന്ദ്രത്തറയും സഹായകമെത്ര ഡോക്ടർ ആന്റണി തന്നിക്കോട്ട് പിതാവിന്റെയും സാന്നിധ്യം എപ്പോഴും ഉണ്ടായിരുന്നു. നിത്യസഹായ മാതാവിൻ്റെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന ഈ ദേവാലയം പലർക്കും ഒരു ആശ്രയ കേന്ദ്രമായി ഇന്ന് മാറാറുണ്ട്. നിരവധി ഭക്തരാണ് മാതാവിൻ്റെ സാന്നിധ്യത്തിനായി ഈ ദേവാലയത്തിൽ വന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് മാതാവിനോട് നമ്മുടെ ആവശ്യങ്ങളിൽ മാതാവിൻ്റെ ഇടപെടലുണ്ടാകണമെന്ന് പ്രാർത്ഥിക്കാം.
വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.